Hi friends, welcome to Life Living and Nature. ഞാൻ ദേവു. ഞങ്ങളെ കണ്ടിട്ട് ഇന്നത്തെ വ്ലോഗ് എന്താന്ന് മനസ്സിലായോ? ഇതെന്താ സാധനം അറിയോ? ഇത് ചൂണ്ടയാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെ അടുത്തുള്ളൊരു പുഴയിൽ വന്നിട്ട് ഞാനും ദേവും പിന്നെ അവളെ പപ്പയും കൂടെ ചൂണ്ട പിടിക്കാൻ പോവാണ്. ഞങ്ങള് കരിമീനൊക്കെ പിടിച്ച് ഞങ്ങളെ ഇന്നത്തെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പുഴയിൽ കുറേ മീനുണ്ട്. അപ്പൊ ആ മീനൊക്കെ ഞങ്ങളൊന്ന് ചൂണ്ടിട്ട് പിടിക്കും. എന്നിട്ട് ആ ചൂണ്ടിട്ട് പിടിച്ച മീനുകളെ ഞങ്ങളെല്ലാരും ഇവിടെ അങ്ങനെ വട്ടം ചുറ്റിയിരുന്നിട്ട് തീയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ആ മീനുകളെ എല്ലാം ഇവിടെ വെച്ച് തന്നെ പൊരിച്ച് കഴിച്ച് പോകാനാണ് ഞങ്ങളെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടേ പോകാവൂ. ഞങ്ങൾ മീനൊക്കെ ഇട്ട് എന്നെ കടിക്കണം. നിങ്ങൾ കാണാതെ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. പകുതി വെച്ചിട്ട് പ്ലീസ് ഇത് ഫുള്ള് കാണണം, റിക്വസ്റ്റ് ആണ്. അപ്പോൾ പോവാം, കം ഓൺ. അപ്പോൾ നമ്മളെ ചൂണ്ട റെഡിയാണ്. ചൂണ്ട ഇത് മീനിൻ്റെ തീറ്റയാണ്. അപ്പം തീറ്റ ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പ് പൊടി മൈദയും കൂടെ കൂട്ടിയിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് ചെറിയ ഇതെടുത്തിട്ട് ആ ചൂണ്ടയിൽ കോർത്തിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരുപാട് പേര് പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ട് പിടിക്കുകയാണ്. ഞങ്ങൾ സാധാരണ മണ്ണിരേനൊക്കെ കൊത്തിക്കളച്ചെടുത്തിട്ട് അതുകൊണ്ടാണ് ചൂണ്ട ഇട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുകയാണ്. വിജയിക്കുമെന്ന് അറിയില്ല, നോക്കാം. ഞങ്ങൾക്കിന്ന് ചാകര ഇതിനിപ്പോ കുറച്ച് വലിക്കുമ്പോ അതൊക്കെ പരൽമീൻ കൊത്തിക്കുന്നുണ്ടാവും. ആ മൈദയൊക്കെ പരൽമീൻ കൊത്തിക്കുന്നുണ്ടാവും. നമുക്ക് വലിയ മീനെ കിട്ടുകയാണെങ്കിൽ നമ്മളല്ലേ പിടിക്കുന്നത്. അപ്പോൾ വലിയ മീനെ കിട്ടുകയാണെങ്കിൽ നമ്മൾ കണ്ടാലോ കേട്ടോ. ഷെയർ നടക്കൂല. നല്ല പിന്നെ കുക്കാണ് ഞാനല്ല. അപ്പൊ ഞാൻ ആദ്യം പൊരിച്ച് ചട്ടീനെടുത്ത് തിന്നും. ഈ ഒഴുക്കുള്ള വെള്ളത്തിലിട്ട കിട്ടൂലടാ. അതെനിക്കറിയാം. ഒഴുക്കുള്ള വെള്ളത്തിലിടരുത്. അവിടെ ഇട്. അവിടെ ആ മൂലകളിലൊക്കെ കൊണ്ടിട്ട് ഒഴുക്ക് കുറഞ്ഞ ഏരിയകളുണ്ട്. ഞങ്ങൾ വന്ന സമയം രാവിലെ വരണായിരുന്നു. മഴ പെയ്യുന്നുണ്ട്, ഇരുട്ടായ പോലെ തോന്നുന്നു. കൊട എവിടെ ഇരിക്കുന്നു? ആ നമ്മളെടുത്തോ ഗൈസ്. അപ്പോൾ ഒരു മഴ പെയ്തിട്ടുണ്ട്. അപ്പം തൽക്കാലം ഞങ്ങൾ മരത്തിൻ്റെ ചുവട്ടിലോട്ട് മാറിയിരിക്കുകയാണ്. കൊടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ മഴ മാറിയിട്ട് ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടൽ കണ്ടിന്യൂ ചെയ്യും. അല്ല, ചൂണ്ടയിടൽ അവിടെ നടക്കുന്നുണ്ട്. സംഗീത് ബ്രോ അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീറ്റ കൊണ്ടുപോകാൻ മാറും. തീറ്റ കൊണ്ട് കൊടുക്കട്ടെ. മീൻ പിടിക്കുമ്പോഴും അങ്ങനെ കൊതിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണിത്.
ഫോട്ടോഷൂട്ട് എടുത്താൻ പോയില്ലേ? അതിന്റെ അപ്പുറത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നില്ലേന്നോ? ആ, അവിടെ നിറച്ച് മീനുണ്ട്. ചെറിയ മീനല്ലേ? ചെറിയ മീനായാലും മതിയല്ലോ. എന്താ ഒരു കൊമള വന്നു. അപ്പൊ അവിടെ നിന്ന് ഒരു കൊമള വന്നു ഇങ്ങനെ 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 ഇങ്ങനെ. ഞങ്ങള് ചൂണ്ടൊക്കെ കൊണ്ട് മീനിടാൻ വന്നതാ. മീനിടാനോ? ചൂണ്ടയും കൊണ്ട് എന്താ ചൂണ്ട ഇട്ടിട്ട് മീന് പിടിക്കാൻ വന്നതാണ്. പക്ഷെ മീനൊന്നും കിട്ടിയില്ല. അവിടെ ഒരു കാക്ക ഇരിക്കണ്ടായിരുന്നു. അവർക്ക് രണ്ട് മീനെ കിട്ടുള്ളൂ. ഒന്ന് കണ്ടിട്ട് എന്താ കരിമീൻ്റെ വഴിയില്ലേന്നോ? ഒന്ന് കരിമീനും പിന്നെ ഒന്ന് മത്തീൻ്റെ കുഞ്ഞും. ആ, പരല്. നോക്കട്ടെ, മീനെ കിട്ടും നോക്കട്ടെ. അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ പോയി ആസ്മി അതിനോടാ എനിക്ക് താല്പര്യം. നാളെ വരും മീൻ പിടിക്കാൻ. വടി മുങ്ങിപ്പോയി. ഇതുകൂടി നടന്നില്ലേ ഞങ്ങൾ പോയിട്ട് നാളെ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുളിക്കാൻ വന്നപ്പോൾ ഒരു മാമന് അവിടെ ഇരുന്ന് മീൻ പിടിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് എനിക്കൊരാഗ്രഹം മീൻ പിടിക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇവിടെ എന്താ മറ്റേ മരത്തിൻ്റെ കൊമ്പൊക്കെ പൊട്ടിച്ച് ഈ ഈർപ്പൊക്കെ വാങ്ങി ഞങ്ങൾ മീൻ പിടിക്കാൻ ഇന്ന് വന്നപ്പോൾ മീനൊക്കെ കിട്ടണില്ല. ഞങ്ങൾ നാളെ വരും. കൊഞ്ഞടണ്ട ചിരിച്ചിരിച്ച് അങ്ങനെ ആടി ആടിയിട്ട് അവനാണ് നീന്തലും അറിയില്ല കേട്ടോ. അത് പോയി, കമ്പ് പോയി. ഞങ്ങൾ വന്നപ്പോഴേ ആ കാക്ക ഇങ്ങനെ ഇരിക്കണ്ടേ. കാക്കയ്ക്ക് രാവിലെ വന്നപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞു. എന്താ ഇവിടെ ഒരാൾ ചൂണ്ടിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ സ്ഥിതി എന്നറിയില്ല. ദേവ് അപ്പുറത്ത് ചൂണ്ടിടുന്നുണ്ട്. ഇവിടെ സംഗീത് ബ്രോ ചൂണ്ടിടുന്നുണ്ട്. മഴയുണ്ട്. നീ കിട്ടിയോ? ഒരു ദിവസം വന്ന് വലയിട്ട് നോക്കണേ അല്ലേ? തണ്ടാടിയിട്ട കിട്ടുമോ? പിന്നെ കിട്ടുമോ? ഇങ്ങനെ ഇവിടെ ഒന്നും പറ്റൂല. തോട്ടിലൊക്കെ പോയി. ഇവിടെ ചെറിയ വല ഉണ്ടല്ലോ, കെട്ടുവല. അത് കൊണ്ടുവന്നിട്ട് ആൾക്കാർ ഇടുന്നതാണ് അങ്ങനെ റൗണ്ട് ആക്കിയിട്ട്. അതിൽ കിട്ടും. നമ്മളന്ന് പിന്നെ ഫോട്ടോഷൂട്ടിന് വന്നപ്പോൾ കണ്ടില്ല ഒരാൾ. നമ്മളെ നീന്തല്ലേ? കിട്ടിയോ? മീനെ കിട്ടിയോ? ഞങ്ങൾ അവിടെ മീൻ കിട്ടിയില്ല. ഞങ്ങളപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. അവിടെ ഞങ്ങൾ കുറേ നേരം നോക്കി. 1 മണിക്കൂർ ഞങ്ങൾ അവിടെ പോയി ഇരുന്നിട്ട് മീൻ കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ദേവ് പറഞ്ഞ് ഇനി അപ്പുറത്ത് വേറെ സ്ഥലത്ത് പോയി ഇട്ട് നോക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ദേവുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ദേവ് ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ഇപ്പം. മീനെ പിടിച്ചിട്ട് ഇടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പോകാതെ പോ, ഇവിടുന്ന് അവിടെ ഇടാം. അതിൽ പോ, ഇതിൽ കയറിപ്പോ. ആ ചെടീൻ്റെ പുറകശത്തേക്ക് പോ. അവിടെ നിന്നിട്ട് നമുക്ക് അവിടെ ഇടാം. അതാണ് ചൂണ്ട കൊടുങ്ങും. പതുക്കെ ഊരിയെടുക്ക്, വലിച്ചാൽ കിട്ടൂല. കൊളുത്താണത്. ഇതല്ലേ? ആ ആ ഇപ്പം കൂടെ ഇട്ടോക്കാം. ഞാൻ റെഡിയാക്കി തരാം. കണ്ടുവാ അവിടെ അങ്ങനെ വെച്ചോ. മീൻ കിട്ടില്ല. മീനൊന്ന് 2 കരിമീനൊക്കെ ഇടിക്കതേവോ. അതിനെ അങ്ങനെ വലിക്കല്ല, അതങ്ങനെ കിടന്നോട്ടതേ. ഇൻസ്റ്റാഗ്രാം ലൈവാണ് ഇവിടെ. ഇൻസ്റ്റാഗ്രാം ലൈവ്. ഇത് നമ്മളെ വ്ളോഗാണ്. വ്ളോഗ് യൂട്യൂബ് വ്ളോഗ് എടുത്തോണ്ടിരിക്കുക. ഇതിൽ നിങ്ങൾ മൂപ്പരെ കാണും, അതിൽ എന്നെ കാണും. ഓക്കെ.
അവരവിടെ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു. സംഗീത് ബ്രോയും സിജോ ബ്രോയും കൂടി. ദിയമോൾ അവിടെ ഉണ്ട്, ദേവുവിൻ്റെ അമ്മയുണ്ട്. ദിയമ്മക്ക് വെള്ളത്തിലിറങ്ങി കുളിക്കണം എന്നും പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുകയാണ്. അതാണ് അവർ വെള്ളത്തിലിറങ്ങി നിൽക്കുന്നത്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് മഴ പെയ്തുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, വെള്ളം കൂടുതലുണ്ട്. അതാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങാത്തത്. ഞങ്ങൾക്ക് നീന്തൽ വലിയ പിടിയില്ല. ഞാൻ കൊടയിൽ പോയി, ഞാൻ കൊട ശ്വാസം അതൊക്കെയോട് പറയാൻ പറ്റുന്നു. കൊട വണ്ടിയിൽ നിന്ന് പോയി എടുത്തിട്ടുണ്ട്. ഇനി കൊടയും കൊണ്ട് കുറച്ച് നേരം മീൻ പിടിക്കാം. ഇവിടെ പിന്നെ തൊപ്പുണ്ട്, കുഴപ്പമില്ല. അല്ല ഇവിടെ പ്രശ്നമല്ല, കണ്ടോ മരത്തിന്റെ ചോട്ടില്. അതാ എന്നാ കുഞ്ഞാക്ക് കൊടുത്താൽ മതിയോ? വല്ലതും കിട്ടിയോ? എനിക്ക് ഞാനീ കൊട പിടിച്ച് കുടുങ്ങി. അതെ, അവിടെ വലിയ മീൻ ആവശ്യമുള്ളവരൊക്കെ സംഗീത് ആൻഡ് ദേവുവിനെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നു. വലിയ മീൻ പിടിക്കണ്, വലിയ മീൻ നിങ്ങൾ തിന്നണ്. ഒന്നും കിട്ടിയില്ലല്ലോ, ഒരു കല്യാങ്കാരീനെ പോലും കിട്ടിയില്ല. അല്ല, ഒരു പരലെങ്കിലും വന്ന് കൊത്തേരുന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ട്. നമ്മളെ എര വിജയിച്ചു എന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ല നമ്മള് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് പിടിക്കണേ, മീനെ ഓടിച്ചിട്ട് പിടിക്കണേ ഇതിലും നല്ല. മഴ കുറഞ്ഞിരിക്കുന്നു, മഴ മാറി, മഴ വെറുതെ വന്ന് പറ്റിച്ചു പോയി. പക്ഷെ നല്ല മഴക്കാറുണ്ടല്ലേ, ഇരുട്ടായ മാതിരി ഉണ്ട്. കിട്ടി കിട്ടി ഒന്നും കിട്ടിയില്ല. മീന് എര കൊത്തി തിന്നിട്ട് പോയി. പുല്ല് മാത്രമുണ്ട്, കേസ് കാണിച്ചു മീനായി പോയിട്ടോ. അതെന്താ പറയാ, എര കൊത്തി തിന്നിട്ട് മീൻ പോയിട്ടുണ്ട്. നിങ്ങള് പോകണോ? ഒരു മണിക്കൂറിന് മേലെ അവിടെ പോയി ചൂണ്ടാടാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. പക്ഷെ എന്താണെന്നറിയില്ല, നമുക്ക് ഇവിടെ ഒരു ആളുണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ ചൂണ്ടിട്ടുകൊണ്ടിരുന്ന. പുള്ളിക്കൊരു 2-3 മീൻ കിട്ടി, പുള്ളി പോയി. എന്താ മോളെ, വലിയ കരിമീൻ കിട്ടിയോ? യശോദേ, ഇതാ വരുന്നു നിന്റെ തോറ്റു തിന്നമ്പാടി വരുന്നു നിന്റെ മോൻ. അവന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. നല്ല മഴക്കാറുണ്ട്, ഇരുണ്ട് മൂടി കിടക്കുന്നുണ്ട് അന്തരീക്ഷം. മഴ വീണ്ടും വരുന്നുണ്ട് ഗായ്സ്, മഴ വരുന്നുണ്ട്. അപ്പോൾ നല്ല മഴ വന്നു, ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. മഴ നല്ല ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മീനും ഒന്നും കിട്ടിയില്ല, ഞങ്ങൾ നിരാശരായി തിരിച്ചു പോന്നു. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ ഗൈസ്, എന്താ മഴയിൽ ഞങ്ങൾ കുടുങ്ങി ഇങ്ങനെയൊക്കെയോ വീട്ടിലെത്തി. അപ്പോൾ ഇനി വീഡിയോ എടുക്കും തോന്നണില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ബൈ ബൈ.